വരുമാനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ അക്കാരണത്താൽ തന്നെ ചില കൃത്രിമ മക്ബറുകൾ ഉയരുന്നു എന്ന് ലേഖൻ എഴുതിയിട്ടുണ്ട്. ഇത് കേരളത്തിൽ നിലവിലുള്ള മക്ബറുകളിൽ ലേഖൻ പറയുന്ന കൃത്രിമ മക്ബറുകൾ ഏതൊക്കെയാണ് വ്യക്തമാക്കണം, വ്യക്തമാക്കിയേ പറ്റൂ. കാരണം ഈ നിലവിലുള്ളതും ഇനി ഉണ്ടാവാനിരിക്കുന്ന മക്ബറുകളെ സംബന്ധിച്ച് മുസ്ലിമീങ്ങളെ സംശയകുലരാക്കുവാൻ പര്യാപ്തമാണ് ആ പ്രസ്താവം. അതുകൊണ്ട് തന്നെ അൽ ഇർഫാദ് ലേഖന കൃത്രിമ മക്ബറുകൾ ഏതെല്ലാമെന്ന് വ്യക്തമാക്കൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം സുന്നി പത്രമായ അൽ ഇർഫാദ് ഈ പരാമർശം വെച്ചുകൊണ്ട് കാലാന്തരം ഉണ്ടാകുന്ന സുന്നികളോട് അന്നത്തെ പുത്തം പ്രസ്ഥാനക്കാർ ബഹുമാനപ്പെട്ട കുത്തുബുസമാൻ മമ്പുറമി യുടെ മഖാം പോലും കൃത്രിമമായി ഉണ്ടായതാണെന്ന് വാദിച്ചാൽ അന്നുണ്ടാകുന്ന സുന്നികൾ മറുപടി പറയാൻ സാധിക്കാത്ത ഗതികേടിലായിത്തീരും. അതുകൊണ്ട് ആ കൃത്രിമ മക്ബറുകളെ വ്യക്തമാക്കണമെന്ന് ലേഖകനോട് നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുന്നു. കണ്ടോ, അപ്പോ പട്ടിയാറോ കഴുതയാറോ ഒക്കെ ഉണ്ട് എന്ന് മുമ്പേ ഇപ്പൊ കുറച്ചാലായിട്ട് ഇവർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കെ എം മുഹമ്മദ് പോയ മാത്തോട്ടത്തെ പോലുള്ള ചാലിയാത്തിയുടെ യഥാർത്ഥ ശിഷ്യന്മാര് അതിനെ എതിർത്തു പോരുകയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത്, അലവി സക്കാഫി ഇപ്പൊ ഏത് ഗ്രൂപ്പിലാണ് ഉള്ളത്? ഇതൊക്കെ പാടില്ല എന്ന് പറയുന്ന ഗ്രൂപ്പിലാണോ, അല്ല അതൊക്കെ പാടുണ്ട് എന്ന് പറയുന്നതാണോ? ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ദേശീയാഘോഷം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ വക സ്ഥലങ്ങളിലൊക്കെ പല ജാറകളും നടത്തുന്നത്. ജാറകളിലേക്ക് സ്ത്രീകൾ വരുന്നതിനെയൊക്കെ വളരെ ശ്ലാഘിച്ചിട്ടാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. മഹാന്മാരെ മക്ബറകൾ സന്ദർശിക്കുന്ന സ്ത്രീകൾക്കും സുന്നത്താണ്, അവരതിൽ തടയുകയൊന്നും വേണ്ട. അന്യപുരുഷന്മാരെ നോക്കാതെയും ഇസ്ലാമിക സ്ത്രീകൾ പാലിച്ചുകൊണ്ടുമായിരിക്കണം ഈ സന്ദർശനം. ജുമാക്കുവിന് മാത്രം ഹറാമ്, കാരണം മൗല്യമാർക്ക് പൈസ ഇട്ടൂലല്ലോ. ജുമാക്കും ജമാഅത്തിനും പോയാൽ മൗല്യർക്ക് കാശ് ഇട്ടൂല. അപ്പൊ ജാറത്തിന്റെ പങ്കുപറ്റികളായ മുസ്ലിയാക്കന്മാര് അത് അനാചാരാക്കിയില്ല. പെണ്ണുങ്ങൾ പങ്കെടുക്കുന്നത് ജുമാക്ക് വരാൻ പാടില്ലെങ്കിൽ നീർച്ചക്ക് ഏതായാലും വരാൻ പാടില്ല. മോരും പുതരയും മെച്ചമായി ആടും പെണ്ണും ഇങ്ങനെ നീർച്ചക്ക് കൂടിക്കലർന്ന് പോണ് പാടില്ല എന്നല്ലേ പറയേണ്ടത്? അത് പറഞ്ഞില്ല. കാരണം വരുമാനത്തിന്റെ വകുപ്പി അമ്മക്കും കിട്ടണം. മാത്രല്ല ജാറത്തിങ്ങ നടക്കുന്ന ഹത്തൻ ദുആ, അതുപോലെ കൂട്ട ദുആ, കൊടിയെടുത്ത ജിയാറത്ത്, അതൊക്കെ മുസ്ലിയാന്മാർക്ക് കാശിക്കുന്നതാണ്. പിന്നെ പേതഞ്ഞിപ്പോ അനാചാരം. പിന്നെ അവിടെ കുറെ കച്ചവടങ്ങൾ ഉണ്ടാവും, അലുവ കച്ചവടം, പിന്നെ പൊരിക്കച്ചവടം, അതുപോലെ തന്നെ ബേക്കറി കച്ചവടം, നായി കച്ചവടം, വായി കച്ചവടം, പലതും ഉണ്ടാവും. പിന്നെ ചാട്ടുകൊട്ട, സ്മരണക്കിണർ, സർക്കസ്, പലതും ഉണ്ടാവും. കാരണം നേർച്ചയിൽ നടക്കുന്ന ആരാധനാപരമായ കാര്യങ്ങളെന്ന് മുസ്ലിയാക്കന്മാർ പറയുന്നതിൽ ജനങ്ങൾക്ക് താല്പര്യമില്ല. ഇപ്പൊ പൂരത്തിലും അങ്ങനെയാണല്ലോ, പൂരത്തിന്റെ പൂജയും മറ്റു കാര്യങ്ങൾക്കും വളരെ കുറച്ച് ഭക്തന്മാരേ വരുള്ളൂ. പക്ഷെ അതിനോടനുബന്ധിച്ച് മിമിക്രി ഉണ്ടാവും, നാടകം ഉണ്ടാവും, സിനിമാ പ്രദർശനം ഉണ്ടാവും, മിമിക്സ് പരേഡ് ഉണ്ടാവും, ഇതിനൊക്കെ ആളുകൾ വരിക. അപ്പൊ അതിന്റെ മറവിൽ ഇതൊക്കെ നടത്തുകയാണ്. അതിന്റെ കുറച്ച് ആളുകൾ എന്നത് പോലെ ജാറത്തിൽ നടക്കുന്ന ഉറൂസിൽ ഇപ്പൊ ഇതൊക്കെ കുറെ കൊണ്ടുവന്നിരിക്കുന്നു. സർക്കസ്, ചാട്ടുകൊട്ട, മരണക്കിണറ്, ഊഞ്ഞാല്, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ തന്നെ മിമിക്സ് പരേഡ്, നാടകം, ഇതൊക്കെ കൊണ്ടുവരിക. അതിന്റെ മറവിൽ മുസ്ലിയാക്കന്മാർ പറഞ്ഞ കാശിട്ടൊക്കെ ആചാരം, മറ്റതൊക്കെ അനാചാരവും. ഇതാണ്, ഇതൊക്കെ മുസ്ലിയാക്കന്മാർ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവുമല്ലോ, റെക്കോർഡ് ചെയ്യണം, അലവി സക്കാഫിക്ക് കൊടുക്കണം, മറുപടി പറയണം. അതിനു വേണ്ടിയാ പറയുന്നത്, റെക്കോർഡ് ചെയ്തു വെച്ചോ, എന്നിട്ട് കേട വന്നിട്ട് പറയണം. വലിയ ഇസ്ലാമിന്റെ ആളും അതുപോലെ തന്നെ ഓരോ പ്രസംഗത്തിലും ഇയാളെങ്ങനെ എടുത്തു പറയാ, ആരെ ചാലിയാത്തിനി നൂർദ്ദീൻ ശേഖനിയും ഓരോ ബർക്കത്ത് കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഇതൊക്കെ ചാലിയാത്തിയുടെ കാലത്ത് ചണ്ടമുട്ടും കോയൽവിളിയും കരിമരുന്നും ആനയും അമ്പാരിയും ഒക്കെ ആത്മീയതയായിരുന്നു. ഇന്നതൊക്കെ ആത്മീയ വിരുദ്ധമായി മാറി, അനാചാരമായി മാറി. അപ്പൊ ആരാ ആത്മീയത ഇല്ലാതാക്കിയത്? ഓ മുഹമ്മദ് പോയ മാത്തോട്ടം പറയുന്നത്, നിങ്ങൾ ചില ജാറങ്ങളൊക്കെ കൃത്രിമക്കുമ്പറകളെന്ന് പറഞ്ഞാൽ ഏതാ യഥാർത്ഥ ജാറം, ഏതാ ഒറിജിനൽ, ഏതാ ഡ്യൂപ്ലിക്കേറ്റ്, ആർക്കറിയാം? ഇത് എല്ലാ ജാറങ്ങളെ പറ്റിയും മുസ്ലിമീങ്ങൾക്കിൽ സംശയം ഉണ്ടാക്കുമെന്നാ പറയുന്നത്. അപ്പൊ ആത്മീയത ഇല്ലാതാക്കുന്നത് ആരാ? അത് നിങ്ങൾ ഇവിടെ പറയണം, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഖബറുകളിലുള്ള ആളുകളോട് പ്രാർത്ഥിക്കുന്ന ഖബർ സിയാറത്ത്, അത് ഖബർ സിയാറത്തല്ല, ഖബർ പൂജയാണ്. ഞങ്ങളും ഞങ്ങളെ ബന്ധപ്പെട്ടവരെ ഖബറുകൾ സിയാറത്ത് ചെയ്യാറുണ്ട്. ഉപ്പാന്റെയും ഉമ്മാന്റെയും ബന്ധപ്പെട്ടവരെയൊക്കെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന എന്തിനാ? ഖബറാളികൾക്ക് സലാം പറയുന്ന ദുആ ഞങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വഇന്നാ ഇൻഷാഅല്ലാഹു ബികും ലലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കും അൽആഫിയ. ഈ ഖബറുകളിലുള്ള മുഅ്മിനുകളും മുസ്ലിങ്ങളുമായവരെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും നിങ്ങളോടൊപ്പം ചേരേണ്ടവരാണ്. ഞങ്ങൾക്കും നിങ്ങൾക്കും സ്വർഗം സൗഖ്യം ലഭിക്കാൻ ഞങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്യുന്നു. ഒരു മുസ്ലിമീങ്ങൾ മർമാടപ്പെട്ട ഖബർസ്ഥാൻ കണ്ടാൽ ഒരു മുസ്ലിം പറയേണ്ട ദുആയാണത്. പിന്നെ ഏതെങ്കിലും പ്രത്യേക ഖബറിന്റെ അടുത്ത് നിന്ന് സിയാറത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഖബറാളിക്ക് വേണ്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കണം.
ഇദ്ദേഹത്തിന്റെ പാപം പുറത്തു കൊടുക്കണേ, ഇദ്ദേഹത്തിനെ കബർശിച്ച് രക്ഷപ്പെടുത്തണേ, ആഹ്റം വിളിച്ചാക്കണേ എന്നൊക്കെ അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹുവോട് ദുആ ചെയ്യാം. അല്ല തന്റെ കാര്യം അവിടെ ദുആ ചെയ്യല്ല, അത് ഇസ്ലാമിൽ തെളിവൊന്നുമില്ല. അവിടേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോ ഇന്ന് നടക്കുന്നത് യഥാർത്ഥത്തിൽ ഖബർ സിയാറത്തിന്റെ മറവിൽ ഖബർ പൂജയാണ് നടക്കുന്നത്. ഖബറിലുള്ളവരോട് പ്രാർത്ഥിക്കുന്ന ശിർക്കാണ് നടക്കുന്നത്. മാത്രമല്ല ജാറം ലേലം ചെയ്യുന്നതിനെ സംബന്ധിച്ച് സി പി സലീമോട് പറഞ്ഞിരുന്നു, മമ്പുറം ജാറം പോലും ലേലത്തിന് വെച്ചവരല്ലേ നിങ്ങൾ? കാശ്മീരിന്റെ ക്ലിപ്പ് തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ കോഴിക്കോട്ടും മലബാറും ഒക്കെ മഹാന്മാരുടെ ജാറങ്ങൾ പോലും ലേലം ചെയ്യുന്ന നാടാണെന്ന് പറഞ്ഞ് വികാരപരമായി അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് തടയാൻ കഴിയോ? കഴിയില്ല. കാരണം ഇതൊരു ബിസിനസ്സാണ്. ബിസിനസ് അങ്ങനെ തന്നെയാണല്ലോ, ലാഭകരമായി പോയിരുന്നൊരു ബിസിനസ്സിൽ കുറച്ച് ലാഭം കുറയുമ്പോൾ അത് വിറ്റൊഴിവാക്കി വേറെ ബിസിനസ് തുടങ്ങും. ഇപ്പൊ വേറെ ചില ആളുകൾ അതിൽ നിന്ന് ഏറ്റെടുത്തിട്ട് അതിൽ കുറെ പൊലിമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയാണ് ഒരു കൂട്ടർ ഏറ്റെടുത്തപ്പോ മമ്പുറം ജാറം, എന്നിട്ട് അവരവകയായിട്ട് അവരുടെ മോഡിഫിക്കേഷനൊക്കെ വരുത്തി അപ്പൊ ജാറം മോഡൽ എണ്ണം വർദ്ധിച്ചു എന്നാണ് അവർ പറയുന്നത്. ഈ ജാറം ബിസിനസ്സിനെ സംബന്ധിച്ച് വാസ്തവത്തിൽ ഇവിടെ പറഞ്ഞിരുന്നു, അതിനെ സംബന്ധിച്ചൊന്നും റഷീദ് സക്കാഫി മറുപടി പറഞ്ഞില്ല. മൂപ്പർക്ക് ആകേണ്ടത് ഇപ്പൊ പച്ചക്കുമ്പ പറഞ്ഞിട്ട് സക്കരിയ സലാഹിൻ എന്ന് ആളുകൾക്കിടയിൽ ആകെ ആക്കണം. ഇത്ര കാലായി നിങ്ങൾ തുടങ്ങിയിട്ട്, ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. എന്നിട്ട് സക്കരിയ സലാഹി ഇവിടെ ജീവിച്ചല്ലോ അള്ളാന്റെ തൗഫീഖ് കൊണ്ട്, അല്ലേ? ഒന്നും സംഭവിച്ചില്ലല്ലോ. നിങ്ങൾ ആരെയാണ് ഇളക്കി വിടുന്നത്? ഞാനിവിടെ വന്നപ്പോ വലിയ നോട്ടീസ് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ചാലിയത്ത് ആദ്യം പ്രസംഗത്തിന് വരുമ്പോ വലിയ ഭീകരവാദിയാണ് കൊണ്ടുവരുന്നത് എന്നും പറഞ്ഞിട്ട്. ആ എന്തിനാണിതൊക്കെ? പച്ചക്കുമ്പ പൊളിച്ചു നീക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാറം പൊളിക്കാൻ പറഞ്ഞ ഹദീസ്, വലാ ഖബറു മുശ്രിഫില്ല സവൈതഹു എന്ന ഹദീസ് ഇവിടെ പറഞ്ഞപ്പോ അതൊക്കെ ആരാധിക്കപ്പെടുന്ന ഖബറുകളെ പറ്റിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ ഖബർ ആരാധിക്കപ്പെട്ടാൽ അത് പൊളിക്കണം. ഇത്രയും കാലം പറഞ്ഞതൊക്കെ മുശ്രിക്കിന്റെ ഖബറാണ്, മുസ്ലിമിന്റെ ഖബറല്ല പൊളിക്കണം എന്ന് പറഞ്ഞതിനാണ്. അതിന്റെ ചെറിയൊരു മാറ്റം വരുത്തി. ലാനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ ഇത്തഖദു ഖുബൂർ അംബിയാഇഹിം മസാജിദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടുത്തെ അവസാനത്തെ അസുഖം വന്ന് അവസാനത്തെ രോഗത്തിൽ കിടക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു വചനം നമ്മുടെ ഉമ്മയായിഷാ റളിയല്ലാഹു അൻഹയുടെ മാറിൽ തലചായ്ച്ചുകൊണ്ടാണ് പുണ്യ റസൂൽ ലോകത്തോട് ഇവിടെ പറഞ്ഞത്. ആ സന്ദർഭത്തിൽ അവിടുന്ന് ആവർത്തിച്ച് പറയുന്ന ഹദീസ് റിവായത്ത് ചെയ്യുന്ന ആയിഷാ റളിയല്ലാഹു അൻഹയാണ്. ജൂതക്രിസ്ത്യാനികളുടെ മേൽ അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ, അവരവരെ പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി. ഈ ഹദീസ് ഞാൻ ഉദ്ധരിച്ചപ്പോ അലബി സക്കാഫി പറയാ, അതിനെന്താ യഹൂദി ക്രിസ്ത്യാനികളെ ശപിച്ച്? ഞങ്ങൾക്ക് എന്താ? അത് ഞങ്ങൾക്ക് മാതക. ഈ ക്ലിപ്പ് അങ്ങനെ തന്നെയാണ് അനീഫ് കായക്കൊടി കഴിഞ്ഞ പ്രസംഗത്തിൽ ഇട്ടു. അതിനെന്താ എന്ന് ചോദിച്ചേ. അപ്പൊ അലബിക്ക് ഒരു ചമ്മല്. അപ്പൊ മൂപ്പര് പറയാ, ക്ലിപ്പ് പിന്നിട്ടിട്ട് ചമ്മല് രക്ഷപ്പെടാൻ വേണ്ടി പറയാണ്, പിന്നെന്താ വേണ്ടത്? നിങ്ങൾ പറഞ്ഞു നിങ്ങൾ തലയാട്ടി സമ്മതിക്കാൻ വേണ്ടത്? ഓ, നിങ്ങളെ ഹദീസിന് വെച്ചാ അത് തന്നെ ഇട്ടോ, അത് തന്നെ ഇട്ടോ എന്ന് സമ്മതിക്കാൻ വേണ്ടത്? നിങ്ങൾ സമ്മതിക്കൂല എന്ന് നമുക്കറിയാ, പക്ഷെ എന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു എന്ന് വേണ്ടതുപോലെ വിശദീകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പിന്നെ ഉപരി പറയാണ്, നിങ്ങളങ്ങോട്ട് ആയത്തും അതീ തോന്നുമ്പോൾ ഞങ്ങളങ്ങ് ഞെട്ടല്ലേ. ആയത്ത് കേട്ടാ ഞെട്ടലി ഈമാനുള്ളവരാ, ഇവർ ഞെട്ടൂല. കാരണം ഇവർ ഇതെല്ലാം കളവ് എല്ലാ കളവും പഠിച്ചു വെച്ച് വരല്ലേ. വൈദാ തുലിയത്യാലഹിം ആയാത്തുഹു സാദത്തുഹും മീമാനാ. മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് പറയുന്ന സൂറത്തുൽ അൻഫാലിൽ ആയത്ത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ്, സത്യവിശ്വാസികൾ ഇവർ മാത്രമാണ് അല്ലാഹു എന്ന് പറയപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ വിറകൊള്ളുന്നതാണ്. അല്ലാഹുവിന്റെ വചനങ്ങൾ അവർ കോതി കേൾപ്പിക്കപ്പെട്ടാലോ സാദത്തുഹും മീമാനാ, അതവരെ വിശ്വാസം ഈമാൻ വർദ്ധിപ്പിക്കുന്നതാണ്. വയലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ റബ്ബിന്റെ മേൽ അവർ വല്ലാ അർത്ഥത്തിലും ഭരമേൽപ്പിക്കുന്നവരുമാണ്. വിശുദ്ധ ഖുർആനല്ലേ ഇത് പറഞ്ഞത്? മുഅ്മിനീങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കും. അല്ലാഹുവിന്റെ ആയത്ത് കേട്ട ഞങ്ങൾ ഞെട്ടൂല നമുക്കൊരു പറയുന്നത്. പിന്നെ ഒരു പണി വരെ ചെയ്യണ്ട, ആയത്തും അദീസും കേട്ടാല്. അതാണ് ചില മൂര്യരുണ്ടല്ലോ, നമ്മളിങ്ങനെ പിന്നെ മഴക്കാലം വന്നാൽ കൊടെടുക്കും, കൊട നിർത്തോടെ മൂര്യ ഒറ്റ ചാട്ടായിരിക്കും. എന്നമാതിരി മൂരിൻ്റെ അടുത്ത് കൊട നിർത്തിയമാതിരി പിന്നൊരു സ്വഭാവം ഉണ്ട് ആയത്ത് കേട്ട. അതുവരെ മുൻഗാമികൾ അബൂജാൽ ഉത്തുബത്ത് ശൈബത്ത് പോലെയുള്ള ആളുകൾക്കും ഉണ്ടായിരുന്നു, അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വൈദാ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെടുന്നതിനെ സംബന്ധിച്ച് പറയുന്ന ആയത്താണ് ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീഹി ലഅല്ലകും തഗ്ലിബൂൻ. ഈ ഖുർആൻ നിങ്ങൾ കേക്കല്ല കേട്ടോ, നിങ്ങൾ ബഹളം ഉണ്ടാക്കിക്കോ, എന്നാ നിങ്ങൾ ജയിച്ചേക്കാം. ഖുർആൻ കേട്ടാൽ ആളുകളിൽ അത് സ്വാധീനം ഉണ്ടാക്കും.
അതുകൊണ്ട് കൂക്കി കലക്കുക, ബഹളുണ്ടാക്കുക. ഒരുപാട് ഒരുപാട് കൂക്കലുകൾ ഈ പ്രസ്ഥാനം കേട്ടു അല്ലേ? തായിഫിൽ ചെന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കൂക്കി പായി.